ഹായ് ഫ്രണ്ട്സ്, പൂക്കുറ്റി വ്ളോഗിലേക്ക് സ്വാഗതം. ഇപ്പൊ ചൂട് സമയമല്ലേ, നമുക്ക് ഒരു വാട്ടർഫാൾസ് പോകുന്നു, കൂളായാലോ? അതെ, നമ്മൾ കൂളാവാൻ തീരുമാനിച്ചു. അതിനായി നമ്മൾ പോകുന്നത് മങ്കയം വാട്ടർഫാൾസിലേക്കാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇവിടെ വരുന്ന വഴിയാണ്. തിരുവനന്തപുരത്ത് നിന്ന് വരുന്നവർ നെടുമങ്ങാട് വന്ന ശേഷം പാലോട് എന്ന സ്ഥലത്തെത്തുക. അതിനുശേഷം പെരിങ്ങമല വഴി ഇടിഞ്ഞാർ എന്ന സ്ഥലത്താണ് ഈ മങ്കയം വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് വന്ന് ഇവിടെ ആസ്വദിക്കാവുന്നതാണ്. അപ്പൊ നമുക്ക് മങ്കയം വെള്ളച്ചാട്ടത്തിലേക്ക് പോകാം. No more time. Can we make a move? Overthinking, you and I. What do we have to lose? അപ്പോൾ നമ്മളിവിടെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഒരു കുന്ന് കയറിപ്പോണം, കുന്നിൻ്റെ മണ്ടയിലാണ് വെള്ളച്ചാട്ടം എന്നാണ് പറയണത്. പിന്നെ താഴെ ഒരു ചെറിയ വെള്ളച്ചാട്ടം ഉണ്ട്, അത് കുളിക്കാനൊക്കെ ഇന്ന് എന്തായാലും നമ്മളിവിടെ അടിച്ചു പൊളിക്കുക, എൻജോയ് ചെയ്യും. അപ്പോൾ അടിച്ചു പൊളിക്കാം. നമ്മളിവിടെ എത്തിക്കഴിഞ്ഞു. ഇവിടെ ശബ്ദമൊന്നും കേട്ടുകൂടാ, വളരെ എൻജോയ് മൂഡിലാണ്. ഇത് നമ്മൾ ഏറ്റവും മുകളിലാണ് നിൽക്കുന്നത്. മുകളിലുള്ള വ്യൂ ആണ് ഈ ബാക്കിൽ കാണുന്നത്. ഇവിടെ ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് നമ്മളെ ഈ വീഡിയോസ് കണ്ട് വിഷ്വൽസ് എന്ന് നിങ്ങൾക്ക് കാണാവുന്നതാണ്. പിന്നെ താഴെ ഒരുപാട് പേര് കുളിക്കുന്നുണ്ട്. നമ്മൾ ഇനി അങ്ങോട്ടേക്ക് പോകും കുറച്ച് കഴിഞ്ഞിട്ട്. നമ്മൾ ഇവിടുത്തെ ഈ വിഷ്വൽസും ഈ പ്രകൃതി ഭംഗിയും ആസ്വദിച്ച ശേഷം താഴോട്ട് പോകാനാണ് നിൽക്കുന്നത്. ബ്രായ്മൂർ കാടുകളിൽ നിന്ന് ഒഴുകിയെത്തുന്ന ചിറ്റാർ നദിയുടെ ഭാഗമായിട്ടുള്ള 3 വെള്ളച്ചാട്ടം ഇവിടെ ഉണ്ട്. എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ കുളിർ കാറ്റും തെളിനീര് പോലത്തെ വെള്ളവും സുന്ദര കാഴ്ചകളും, അത്രേ ഉള്ളൂ. മൊത്തത്തിൽ പൊളി. ഫ്രണ്ട്സ്, അപ്പൊ നമ്മളിപ്പോ ഇവിടെ എല്ലാവരും കുളിക്കണ സ്ഥലത്ത് നിൽക്കുകയാണ്. അപ്പൊ നമ്മളെ ചങ്കിന് എന്താ പറയണം? എനിക്കൊന്ന് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എനിക്ക് ഇന്ന് ഒന്ന് കുളിക്കണം. അപ്പൊ ഫ്രണ്ട്സ്, ചങ്കിതോ പാറകളിൽ ചവിട്ടി വരെയാണ്. എന്താ പാറ ചവിട്ടി രസിക്കാൻ ഭയങ്കര രസം. പിന്നെ വേറെ രസം, നമ്മളിപ്പോ കുളിക്കാൻ പോവുകയാണ്. ഇന്ന് എന്റെ നീന്തലാണ്. നീന്തൽ കണ്ട് നിങ്ങൾ എന്റെ ടാലന്റ് ഇന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നതായിരിക്കും. ഇന്ന് എന്റെ നീന്തൽ വെച്ചാണ് എന്റെ കളി. നീന്തൽ നമ്മുടെ ചങ്കിതാ കുളിക്കാനായിട്ട് അങ്ങോട്ട് നടന്നു പോവാണ്. ബാഗം തൂക്കി തോർത്തും മറ്റുള്ള കാര്യങ്ങളെല്ലാം പുള്ളിയുടെ കയ്യിലുണ്ട്. നമുക്കൊന്ന് നോക്കാം.
പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നവർക്ക് മൊത്തത്തിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ മങ്കയം വെള്ളച്ചാട്ടം. പിന്നെ ട്രെക്കിംഗ് ഇഷ്ടപ്പെടുന്നവർ അവരിവിടെ തീർച്ചയായും വരേണ്ടതാണ്. ഇവിടെ ആകെ 3 ട്രെക്കിംഗ് ആണ് അറിയാൻ സാധിച്ചത്. ആയമ്പാറ, വരയാട് മുട്ട, പൊന്മുടി ട്രെക്കിംഗ്. ഇനിയും ട്രെക്കിംഗ് ഒരുപാട് കാണും. പക്ഷെ നമ്മൾ ഇവിടെ വന്നതിന് ശേഷം അത് ചോദിച്ച് നമുക്ക് ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവരും അപ്പൊ തീർച്ചയായും വരേണ്ടതാണ് ഇവിടെ. Overthinking, you and I. What do we have to lose? ഫ്രണ്ട്സ്, ഈ സ്ഥലത്തെ കുറിച്ച് എന്ത് പറയാൻ, തകർത്ത് തിമിർത്ത് കുളിച്ച് ഉല്ലസിച്ച് വളരെ രസകരമായ കാര്യം പറയാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ എല്ലാവരും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കെങ്കിൽ മാത്രമേ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വെറൈറ്റി വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. Under pressure